वृषभानुसुते देवी प्रणमामि हरिप्रिये तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये തപ്തകാഞ്ചന ഗൗരാംഗി അല്ലെ. രാധാറാണിയുടെ കളർ എന്ന് പറഞ്ഞാൽ എന്താ? ഗോൾഡൻ കളർ അല്ലെ. പിന്നെ അതാണ് ഗൗരാംഗി. ഗൗരാംഗ എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു, ഗൗരാംഗി രാധാറാണി. രാധേ വൃന്ദാവനേശ്വരി. വൃന്ദാവനേശ്വരിയാണ് രാധാറാണി. വൃന്ദാവനത്തിൽ പോണെങ്കിലും വൃന്ദാവനത്തിൽ ജീവിക്കാൻ രാധാറാണിയുടെ അനുഗ്രഹം വേണം. എന്താ പറയാ, പെർമിഷനും വേണം. രാധാറാണി വൃന്ദാവനേശ്വരി. വൃഷഭാനു സുതേ ദേവി, വൃഷഭാനു മഹാരാജാവിന്റെ പുത്രി. പ്രണമാമി ഹരിപ്രിയെ, ഹരിയുടെ പ്രിയപ്പെട്ടവളാണ് രാധാറാണി. ഇപ്പൊ ഇത് രൂപഗോസ്വാമി എഴുതിയതാണ്. രാധേ ജയ ജയ മാധവ ദൈത്തെ. ആകെ 4 വരികളേ ഉള്ളൂ. അപ്പൊ ഈ കീർത്തനം കാണാതെ പഠിക്കാൻ പറ്റി ഇന്ന് ചൊല്ലുന്നത് വളരെ നല്ലതാണ്. രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ, ഗോകുല തരുണി മണ്ഡല महिते, രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ, ഗോകുല തരുണി മണ്ഡല महिते, ഗോകുല തരുണി മണ്ഡല महिते, രാധേ ജയ ജയ മാധവ ദൈത്തെ, ദാമോദര രാധേ വർദ്ധന വേഷേ, ദാമോദര രാധേ വർദ്ധന വേഷേ, ആരി നിഷ്കുട വൃന്ദാവിതി നിഷേ, ആരി നിഷ്കുട വൃന്ദാവിതി നിഷേ, രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ, ഗോകുല തരുണി മണ്ഡല महिते, ഗോകുല തരുണി മണ്ഡല महिते, രാധേ ജയ ജയ മാധവ ദൈത്തെ, വൃഷഭാനുദാത്തെ നവ ശശിലേഖേ, വൃഷഭാനുദാത്തെ നവ ശശിലേഖേ, ലളിത സഖി ഗുണ രമിത വിശാഖേ, ലളിത സഖി ഗുണ രമിത വിശാഖേ, വൃഷഭാനുദാത്തെ നവ ശശിലേഖേ, ലളിത സഖി ഗുണ രമിത വിശാഖേ, രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ, ഗോകുല തരുണി മണ്ഡല महिते, രാധേ ജയ ജയ മാധവ ദൈത്തെ, കരുണം പൂർവമായി കാരുണഭരിതേ, കരുണം പൂർവമായി കാരുണഭരിതേ, സനക സനാതന വർണ്ണിത ചരിതേ, സനക സനാതന വർണ്ണിത ചരിതേ, രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ, ഗോകുല തരുണി മണ്ഡല महिते, രാധേ ജയ ജയ മാധവ ദൈത്തെ, രാധേ ജയ ജയ മാധവ ദൈത്തെ. കുറച്ച് ഇതില് സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ട്, ട്രാൻസ്ലേഷൻ ചെയ്യുന്നതിന്റെ തെറ്റാ. അപ്പൊ ഇതിലെന്താ പറഞ്ഞ, രാധേ ജയ ജയ മാധവ ദൈത്തെ, ഹേ രാധേ മാധവന്റെ പ്രിയ. മാധവൻ ആരാ? ലക്ഷ്മി ദേവിന്റെ ഭർത്താവായ മാധവൻ, ഭഗവാൻ അല്ലെ, കൃഷ്ണൻ. അപ്പം രാധേ ജയ ജയ മാധവ ദൈത്തെ, മാധവന്റെ പ്രിയപ്പെട്ടവനായ രാധേ, ഗോകുല തരുണി മണ്ഡലമയിത്തെ, ഗോകുലത്തിലെ എല്ലാ പെൺകുട്ടികളാലും ആരാധിക്കപ്പെട്ടവള
ഇപ്പൊ രാധാറാണിയുടെ വേറൊരു പേരാണ് ആരാധന, ആരാധിക. എപ്പോഴും ഭഗവാനെ ആരാധന ചെയ്യുന്ന, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ഉയർന്നത് ഗോപി ചൂടാമണി എന്നൊക്കെ പറയുന്നത് രാധാറാണിയാണ്. ഉം ആ, സകല മഹത്വങ്ങൾ. അപ്പൊ ജയ ജയ എന്ന് പറഞ്ഞാൽ രാധാറാണിയെ പുകഴ്ത്തിയാണ് നിനക്ക് സകല മഹത്വം. പിന്നെ ദാമോദര രാതി വർദ്ധന വേഷേ, ദാമോദരന് ഇഷ്ടപ്പെട്ട രീതിയിൽ വേഷം ധരിക്കുന്നവൾ. ദാമോദരൻ, ഭഗവാൻ ദാമോദരൻ നിന്നോടുള്ള സ്നേഹവും അടുപ്പവും വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ വസ്ത്രം ധരിക്കുന്നവളെ. ഇപ്പൊ രാധാറാണിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ? നീല കളർ. കാരണം നീല കാണുമ്പം ഭഗവാനെ ഓർമ്മ വരും. നീലാംബരധരീ രാധാ പീതാംബരധരോ ഹരി ജീവനേ നിധനേ നിത്യം കൃഷ്ണഗതിർമമ. യുഗലാഷ്ടകത്തിലും പറയുന്നുണ്ട് ജീവഗോസ്വാമി. പീതാംബരധരി രാധ, നീലാംബരധരി രാധ, പീതാംബരധരി ഹരി. ഇപ്പൊ നീലാംബരധരി, നീല കളർ വസ്ത്രമാണ് രാധാറാണിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം നീല കളർ കാണുമ്പോൾ ഭഗവാനെ ഓർമ്മ വരും രാധാറാണിക്ക്. പീതാംബരധരോ ഹരി, ഭഗവാൻ എന്താ മഞ്ഞപ്പട്ടല്ലേ ഉടുക്കുന്നത്? എന്തുകൊണ്ടാ മഞ്ഞപ്പട്ട് ഉടുക്കുന്നത്? മഞ്ഞ കളർ കാണുമ്പം രാധാറാണിയെ ഓർമ്മ വരും ഭഗവാന്. അപ്പം ഭഗവാൻ ദാമോദരന് സ്നേഹം കൂടുന്ന രീതിയിൽ, അടുപ്പം വർദ്ധിക്കുന്ന രീതിയിലാണ് രാധാറാണിയുടെ വസ്ത്രം ഇടുന്നത്. രാധാറാണി ദാമോദര രാധി വർദ്ധന വേഷേ ഹരി നിഷ്കുട വൃന്ദാവിന്ദിഷെ, ഭഗവാൻ ഹരിയുടെ ആനന്ദ വൃക്ഷമായ വൃന്ദാവനത്തിലെ രാജ്ഞിയാണ്. പിന്നെ ആരാ? വൃഷഭാനു സുതേദേവി, വൃഷഭാനു രാജാവിന്റെ സമുദ്രത്തിൽ നിന്ന് ഉദിച്ച ദേവി. അതായത് താമരയിലാണ് വൃഷഭാനു മഹാരാജാവിന് രാവൽ ആ പുഴയിൽ നിന്ന് രാധാറാണിയെ കിട്ടത്. പിന്നെ ലളിത സഖിഗുണ രമിത വിശാഖ, ലളിതയുടെ സുഹൃത്ത് അല്ലെ, ലളിത വിശാഖ, അങ്ങനെ അഷ്ടസഖികളുണ്ട്. ലളിതയുടെ സുഹൃത്ത്. പിന്നെ സൗഹൃദം, ദയ, കൃഷ്ണനോട് വിശ്വസ്തത എന്നുള്ള ഗുണങ്ങൾ രാധാറാണിക്കുണ്ട്. കരുണം കുരുമൊയി കാരുണഭരിത്തെ, കരുണ നിറഞ്ഞവളാണ് രാധാറാണി. അതുകൊണ്ടാണ് കൃഷ്ണൻ വന്നപ്പോഴും എല്ലാവരെയും ഉദ്ധരിച്ചു. പക്ഷെ ചൈതന്യ മഹാപ്രഭുവാണ് കൂടുതൽ കാരുണ്യമുള്ള. കാരണം രാധാറാണിയുടെയും കൃഷ്ണന്റെയും ഒരുമിച്ചിട്ടുള്ള രൂപമാണ് മഹാപ്രഭു അല്ലെ. അപ്പം കാരുണ്യം, പിന്നെ എന്തൊക്കെയല്ലേ ഉള്ള? കൃഷ്ണനോടുള്ള വിശ്വസ്തത, പ്രേമ, കാരുണ്യം തുടങ്ങിയ അത്ഭുത ഗുണങ്ങളാൽ നീ വിശാഖയെ നിന്റെ വിശ്വസ്തയാക്കുന്നു. അല്ലയോ കരുണ സമുദ്രമേ. ഹേ കൃഷ്ണ കരുണ സിന്ധു എന്ന് വിളിക്കും അല്ലെ. ഭഗവാനും കരുണാസമുദ്രം. അതേപോലെ തന്നെ രാധാറാണിക്ക് കൂടുതൽ കാരുണ്യമാണ്. നിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ സനകൻ സനാതന തുടങ്ങിയ ശ്രേഷ്ഠ ഋഷിവര്യന്മാരിൽ വർണ്ണിക്കപ്പെടുന്നു. സനക സനാതന വർണ്ണിത ചരിത. സനകനും സനാതനും സനകനൊക്കെ 4 കുമാരന്മാരല്ല, അവരും പിന്നെ സനാതൻ ഗോസ്വാമി, ഇവരൊക്കെ വർണ്ണിക്കുന്ന രാധാറാണിയെ കുറിച്ചിട്ട്. എന്നിൽ കാരുണ്യം ചൊരിഞ്ഞാലും കരുണ കാണിക്കണേ രാധാറാണി എന്നുള്ള ഈ ഒരു പാട്ട്. അപ്പൊ ഇത് രൂപഗോസ്വാമി രചിച്ചതാണ്. അതുകൊണ്ട് ഈ 4 വരിയുള്ള ഈ പാട്ട് എല്ലാവരും ഇന്ന് പഠിച്ചിട്ട് രാധാറാണിയുടെ എന്താ പറയാ കാരുണ്യത്തിന് വേണ്ടി ഇന്ന് പാടും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗുരുവിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ. ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി.
നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ ശ്രീ പ്രഭുപാദ് की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरे हरे कृष्ण मदेगबन्धु मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानन्दा नमस्ते कृदाय ശ്രീമദ്ഭാഗവതം. ശ്രീ പ്രഭുപാദയുടെ ഗുരു മഹാരാജിലേക്ക് കാരണമാണ് നമ്മൾ ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം പൂർത്തിയാക്കി അല്ലെ. 5-ാം സ്കന്ധം നമുക്ക് അടുത്ത് വരുന്ന ദിവസങ്ങളിൽ എടുക്കാം. ഓക്കെ, ഇന്ന് ശ്രീമതി രാധാറാണിയുടെ ആവിർഭാവ ദിനമാണ് അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടതാണ് ശ്രീമതി രാധാറാണി. അപ്പൊ ആ ശ്രീമതി രാധാറാണിയെ കുറിച്ചിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമി ചൊല്ലിയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. അത് നമുക്ക് എല്ലാവർക്കുമായിട്ട് ചൊല്ലാം, ഷെയർ ചെയ്യാം. പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്നതാണ്. അത് ഇംഗ്ലീഷിലാണുള്ളത്, അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ആക്കിയിട്ടില്ല. ഓക്കെ, പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്നതാണ്. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ചൊല്ലാം, പിന്നെ നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭജാമി രാധാമരവിന്ദനേത്രം ഭജാമി രാധാമരവിന്ദനേത്രം സ്മരാമി രാധാമധുരസ്മിതാസ്യം സ്മരാമി രാധാമധുരസ്മിതാസ്യം വദാമി രാധാം കരുണാഭരാർദ്രാം വദാമി രാധാം കരുണാഭരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി തദോ മമന്യാസ്തി ഗതിർന കാവി ഭജാമി രാധാമരവിന്ദനേത്രാം ഭജാമി രാധാമരവിന്ദനേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാഭരാർദ്രാം വദാമി രാധാം കരുണാഭരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി തദോ മമന്യാസ്തി ഗതിർന കാവി. ഓക്കെ, നമുക്ക് എല്ലാവർക്കും എത്തിച്ചൊല്ലാം. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള ലൈനാണ്. അതിന്റെ മലയാളത്തിലുള്ളത് എൻ്റെ അടുത്തില്ല. മലയാളത്തിൽ അത് ഇതിൽ ഗൂഗിളിൽ പോയി ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒക്കെ തെറ്റായിരിക്കും വരുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭജാമി രാധാമരവിന്ദനേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാഭരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി അന്നില്ല, അതിലത്തെ ലൈൻ കുറച്ച് മുകളിലോട്ടാക്കണം പ്രഭുജി. ഓക്കെ ഓക്കെ, ഞാൻ ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. ഓക്കെ, രാധാറാണിയെ കുറിച്ച് രഘുനാഥ് ദാസ് ഗോസ്വാമി ചൊല്ലിയിട്ടുള്ള ആ ഒരു ശ്ലോകമാണിത്. ഓക്കെ, ഭജാമി രാധാമരവിന്ദനേത്രാം
ഭജാമി രാധാരവിന്ദനേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാപരാർദ്രാം വദാമി രാധാം കരുണാപരാധാം തദോ മമന്യാസ്തി ഗതിർന കാവ്യേ തദോ ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ എഴുതിയെടുക്കേണ്ടവര് എഴുതിയെടുത്തോളൂ ഈ വരികള്. ഓക്കെ, ഞാനൊരു പ്രാവശ്യം കൂടി ചൊല്ലാം. അപ്പൊ എഴുതിയെടുക്കേണ്ട ആളെ എഴുതിക്കോളൂ സ്ക്രീനിൽ നോക്കിയിട്ട്. ഓക്കെ. ഭജാമി രാധാമരവിന്ദ നേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാപരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി. ഭജാമി രാധാമരവിന്ദ നേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാപരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി. ശില രഘുനാഥ് ദാസ് ഗോസ്വാമി ചൊല്ലിയിട്ടുള്ളതാണ് ഈ ശ്ലോകം. ഒരു കൂടുതൽ ലൈനുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒരു ലൈനാണിത്. വരുന്ന വൈഷ്ണവർ ചൊല്ലുന്നത് കേട്ടിട്ട് ഞാനത് നമുക്ക് നമ്മുടെ സത്സംഗത്തിന് ചൊല്ലാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. ഓക്കെ, അതിന്റെ അർത്ഥം പറയുന്നത് ഭജാമി രാധാം അരവിന്ദ നേത്രം. താമര പൂ പോലെ മനോഹരമായിട്ടുള്ള കണ്ണുകളുള്ള ശ്രീമതി രാധാറാണിയെ ഞാൻ ആരാധിക്കുന്നു. ഭജാമി രാധാം അരവിന്ദ നേത്രം. അല്ലെ, ഭഗവാനെ സംബന്ധിച്ച് പറയുമ്പോഴും അരവിന്ദ നായനൻ എന്ന് പറയും അല്ലെ. അപ്പൊ ഇവിടെ പറയും ഭജാമി രാധാം അരവിന്ദ നേത്രം. അപ്പോ ഞാൻ താമര കണ്ണുകളുള്ള ശ്രീമതി രാധാറാണിയെ ആരാധിക്കുന്നു. സ്മരാമി രാധാം മധുരസ്മിതാസ്യാം. ഞാൻ സ്മരിക്കുന്നു അല്ലെ, ശ്രവണം കീർത്തനം സ്മരണം. രാധാറാണിയെ സ്മരിക്കുന്നു, രാധാറാണിയെ എപ്പോഴും ഓർക്കുന്നു. ആ ശ്രീമതി രാധാറാണിയുടെ മധുരമായിട്ടുള്ള പുഞ്ചിരി, മനോഹരമായിട്ടുള്ള ആ മന്ദഹാസം പുഞ്ചിരി. വദാമി രാധാം കരുണാപരാർദ്രാം. ഞാൻ സ്തുതിക്കുന്നു രാധാറാണിയുടെ അഹേതുകമായിട്ടുള്ള കാരുണ്യത്തെ കുറിച്ചിട്ട്, സമുദ്രം പോലെയുള്ള രാധാറാണിയുടെ കാരുണ്യത്തെ കുറിച്ചിട്ട്, ആ ഒഴുകി വരുന്ന കാരുണ്യത്തെ കുറിച്ചിട്ട്. വദാമി രാധാം കരുണാപരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി. എന്താ പറയുന്നത്, എനിക്ക് വേറെ യാതൊരു ആശ്രയമില്ല. ശ്രീമതി രാധാറാണി അങ്ങല്ലാതെ വേറെ എനിക്ക് യാതൊരു ആശ്രയമില്ല. എനിക്ക് ശരണം പ്രാപിക്കുവാനായിട്ട് വേറെ ആരും തന്നെ ഇല്ല. അങ്ങല്ലാതെ അങ്ങേ ഞാൻ ശരണം പ്രാപിക്കുന്നു, അങ്ങയുടെ ആശ്രയം തേടുന്നു, അങ്ങയുടെ കാരുണ്യം തേടുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്താ പറയുന്നത്, ഭജാമി രാധാം അരവിന്ദ നേത്രം. താമര കണ്ണുകൾ പോലെയുള്ള ശ്രീമതി രാധാറാണിയെ ഞാൻ എപ്പോഴും ആരാധിക്കുന്നു. സ്മരാമി രാധാം മധുരസ്മിതാസ്യാം. മനോഹരമായിട്ടുള്ള പുഞ്ചിരി തൂകുന്ന ശ്രീമതി രാധാറാണിയുടെ ആ മുഖം അല്ലെ, എല്ലാവരെയും ആകർഷിക്കുന്ന അല്ലെ, ഭഗവാനെ മദനമോഹനൻ എന്ന് പറയുന്നു അല്ലെ, മദനമോഹന മോഹിനി എന്ന് പറയുന്നു ശ്രീമതി രാധാറാണി അല്ലെ. സർവ ആകർഷണനാണ് കൃഷ്ണൻ അല്ലെ. കൃഷ്ണൻ എന്നുള്ളത് സർവ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്ന, ആ കൃഷ്ണൻ പോലും ആകർഷിക്കുന്നതാണ് ശ്രീമതി രാധാറാണി അല്ലെ. അപ്പൊ ശ്രീമതി രാധാറാണിയുടെ മനോഹരമായിട്ടുള്ള ആ പുഞ്ചിരി അല്ലെ, ആ മനോഹരമായിട്ടുള്ള മുഖം ഞാൻ എപ്പോഴും സ്മരിക്കുന്നു. ആ പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ശ്രീമതി രാധാറാണിയുടെ മുഖം എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു, ഓർത്തുകൊണ്ടേയിരിക്കുന്നു. വദാമി രാധാം കരുണാപരാർദ്രാം. ഏറ്റവും കാരുണ്യം കാണിക്കുന്ന ആ ശ്രീമതി രാധാറാണിയുടെ, സമുദ്രം പോലെ കാരുണ്യം ചൊരിയുന്ന ആ ശ്രീമതി രാധാറാണിയുടെ കാരുണ്യത്തെക്കുറിച്ച് ഞാൻ സ്തുതിക്കുന്നു, സംസാരിക്കുന്നു.
തതോ മമനാസ്തി ഗതിർന കാപി. എനിക്ക് മറ്റൊരു ആശ്രയമില്ല അങ്ങയുടെ ശ്രീമതി രാധാറാണിയുടെ പാദപങ്കജങ്ങളല്ലാത്ത വേറെ യാതൊരു ആശ്രയവുമില്ല, വേറെ യാതൊരു ലക്ഷ്യവുമില്ല. എനിക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ശ്രീമതി രാധാറാണിയെ ശരണം പ്രാപിക്കുക എന്നുള്ളത്. അല്ലെ, ഇതേ രാധാറാണിയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് നമുക്ക് കാരുണ്യം നൽകാനായിട്ട് വന്നിട്ടുള്ളത്. അല്ലെ, അപ്പോ അത്രയും കാരുണ്യവാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അല്ലെ, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിലെ ആദ്യ ലീലയിൽ പറയുന്നു, രാധാകൃഷ്ണ ഏകാത്മാ ദ്വൈദേഹധാരി അന്യനോ വിലാസരസ ആസ്വാദനകാരി. രാധയും കൃഷ്ണനും ഒന്നു തന്നെയാണ്, പക്ഷെ അവർ രണ്ട് ശരീരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം പ്രേമരസം ആസ്വദിക്കുന്നു. അതിനടുത്ത ശ്ലോകത്തിൽ പറയുന്നു, 57ാമത്തെ ശ്ലോകത്തിൽ, ചൈതന്യ ഗോസാനി രസ ആസ്വാദിതേ ത്വൻഹേ ഹൈലയേ ഘട്ടാനി. ഇപ്പോൾ രസ ആസ്വാദനാർത്ഥം അവർ ചൈതന്യ മഹാപ്രഭുവായി ഒരേ ദേഹത്തിൽ അവതരിച്ചിരിക്കുന്നു. ഇതിലാകിയാകെ കരി താരവിവരണ യഹൈദേഹായ ഗൗരേര മഹിമ കഥന. അതുകൊണ്ട് ഞാൻ ആദ്യം രാധയുടെയും കൃഷ്ണന്റെയും സ്ഥാനം വിവരിക്കാം. ആവരണത്തിൽ നിന്ന് മഹാപ്രഭുവിന്റെ മഹാത്മ്യം അറിയപ്പെടുമെന്ന് ശ്രീല കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയും. അല്ലെ, ആരായിരുന്നു രാധയും കൃഷ്ണൻ എന്ന് പറയുന്നത്? ഒരേ ആത്മ തന്നെയാണ്, വ്യത്യാസമില്ല, രണ്ടുപേരും ഒന്ന് തന്നെയാണ്. അല്ലെ, അവർ രസ ആസ്വാദനത്തിനായിട്ട് രണ്ടു ശരീരങ്ങളെ സ്വീകരിച്ചു. അല്ലെ, അങ്ങനെ അതിനുശേഷം എന്താ സംഭവിച്ചേ? ഇപ്പോൾ രസ ആസ്വാദനാർത്ഥം അവർ രണ്ടുപേരും കൂടിയിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു, ഒരേ ദേഹത്തിൽ അവതരിച്ചിരിക്കുന്നു. അപ്പോ ശ്രീമതി രാധാറാണിയുടെ കാരുണ്യമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിലൂടെ ലഭിക്കുന്നത്. അല്ലെ, അതേ കാരുണ്യമാണ് ഗുരു പരമ്പരയിൽ കൂടി അല്ലെ നമുക്ക് ലഭിക്കുന്നത് ശ്രീല പ്രഭുപാദർ. അപ്പൊ ഏറ്റവും കാരുണ്യവതിയായിട്ടുള്ളത് ശ്രീമതി രാധാറാണിയാണ്. അല്ലെ, ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം ലഭിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം എളുപ്പത്തിൽ ലഭിക്കും. അല്ലെ, ശ്രീമതി രാധാറാണി ഒരാളെ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും ആ വ്യക്തിയെ നിരസിക്കില്ല. അല്ലെ, ഭഗവാൻ സ്വീകരിക്കും. ഓക്കെ, അപ്പൊ എല്ലാരും എഴുതിയെടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഭജാ ഒരു പ്രാവശ്യം കൂടി ചൊല്ലാം. ഭജാമി രാധാമരവിന്ദ നേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാപരാർദ്രാം തതോ മമന്യാസ്തി ഗതിർന കാപി. ഓക്കെ, അപ്പൊ എല്ലാവരും ചൊല്ലുക. ഇന്ന് ഓരോരാൾക്കായിട്ട് ചൊല്ലാനായിട്ട് സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് ചൊല്ലുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് ചൊല്ലിച്ചത് കേട്ടോ. കുറച്ച് വേറെയും നമുക്ക് രാധാറാണിയുടെ കീർത്തനങ്ങൾ ചൊല്ലാം. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പൊ നമുക്ക് ഒരുമിച്ചിട്ട് ചൊല്ലാം. എല്ലാവരെയും ഞാൻ അൺമ്യൂട്ട് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് അഷ്ടകാണ് 8 ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് പലരും ഒരുമിച്ച് ആയെന്ന് വരില്ല. അല്ലെ, ഒരാള് ചിലപ്പോഴും ഒരു 4ാമത്തെ ലൈൻ ചൊല്ലുമ്പോഴേക്കും ചില ആളുടെ 1ാമത്തെ ലൈനൊക്കെ. അപ്പൊ അതൊരു എല്ലാവർക്കും ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് അത് ചൊല്ലുന്നില്ല. എന്നാല് 2 പ്രാവശ്യം ചൊല്ലിയിട്ട് പതുക്കെ സ്ക്രീന് മാറ്റുകയുള്ളൂ കേട്ടോ. ഓക്കെ, ഓക്കെ. ഓ, ശ്രീ ചൈതന്യ ചരിതാമൃതം എഴുതിയിട്ടുള്ള കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി തന്നെ എഴുതിയിട്ടുള്ളതാണ് ഈ ശ്രീ രാധിക അഷ്ടകം എന്ന് പറയുന്നത്. ഗോവിന്ദ ലീലാമൃതം എന്ന ഗ്രന്ഥത്തില് ശുഗ ശാരി സ്തവ എന്നുള്ളതാണ്
ഈ ഒരു കീർത്തനം. ഇപ്പോ പല അഷ്ടകങ്ങളും നമ്മൾ ചൊല്ലുന്നുണ്ട് അല്ലെ, ശിഷാഷ്ടകം അല്ലെ, ജഗന്നാഥാഷ്ടകം, അതുപോലെ ശ്രീമതി രാധാറാണിയെ കുറിച്ചുള്ള അഷ്ടകം രാധികാഷ്ടകം. ഇത് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി രചിച്ചിട്ടുള്ളതാണ്. വേറെ ഗോസ്വാമി രചിച്ചിട്ടുള്ളത് രാധികാഷ്ടവും വേറെ ഇതിലുമുണ്ട്. അതിന്റെ ലിറിക്സ് ഒക്കെ വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ചൈതന്യ ചരിതാമൃതം നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടിട്ടുള്ള ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ആ വരികളാണ്. ഓക്കെ, ഞാൻ പതുക്കെ സ്ക്രീന് മൂവ് ചെയ്യാം. അപ്പോൾ 2 പ്രാവശ്യം ചൊല്ലാം, എന്നാൽ അത് എല്ലാവർക്കും അവിടെ നിന്ന് ചൊല്ലാനും നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഞാൻ അൺമ്യൂട്ട് ചെയ്യുന്നില്ല, സോറി കേട്ടോ, അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുങ്കുമാക്ത കഞ്ചനാബ്ജ ഗർവഹാരി ഗൗരവ പീതനാഞ്ജിതാബ്ജ ഗന്ധ കീർത്തി നിന്ദി സൗരഭ. കുങ്കുമാക്ത കാഞ്ചനാബ്ജ ഗർവഹാരി ഗൗരവ പീതനാഞ്ജിതാബ്ജ ഗന്ധ കീർത്തി നിന്ദി സൗരഭ. വല്ലവേശ സൂനു സർവവാഞ്ചിതാർത്ഥ സാധിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. വല്ലവേശ സൂനു സർവവാഞ്ചിതാർത്ഥ സാധിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. രണ്ടാമത്തെ കൗരവിന്ദ കാന്തി നിന്ദി ചിത്രപട്ടശാഠിക കൃഷ്ണമത്ത ഭൃംഗ കേളി ഫുല്ല പുഷ്പവാട്ടിക. കൗരവിന്ദ കാന്തി നിന്ദി ചിത്രപട്ടശാഠിക കൃഷ്ണമത്ത ഭൃംഗ കേളി ഫുല്ല പുഷ്പവാട്ടിക. കൃഷ്ണ നിത്യ സംഗമാർത്ത പത്മബന്ധുരാധിക മഹ്യവാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. കൃഷ്ണ നിത്യ സംഗമാർത്ത പത്മബന്ധുരാധിക മഹ്യവാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. മൂന്നാമത്തെ ശ്ലോകം. സൗകുമാര്യ സൃഷ്ട പല്ലമാലി കീർത്തി നിഗ്രഹ ചന്ദ്രചന്ദനോത്പലേന്ദു സേവ്യ ശീത വിഗ്രഹ. സൗകുമാര്യ സൃഷ്ട പല്ലമാലി കീർത്തി നിഗ്രഹ ചന്ദ്രചന്ദനോത്പലേന്ദു സേവ്യ ശീത വിഗ്രഹ. സാഭിമർഷ പല്ലവി കാമതാപബാധിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. സാഭിമർഷ പല്ലവി കാമതാപപാദിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. നാലാമത്തെ ശ്ലോകം. വിശ്വവന്ദ്യ യൗവദാവി വന്ദിതാഭിയാരമ രൂപനവ്യ യൗവനാദി സമ്പദാനയസമ. വിശ്വവന്ദ്യ യൗവദാവി വന്ദിതാഭിയാരമ രൂപനവ്യ യൗവനാദി സമ്പദാനയസമ. ശീലഹാർദ്ദലീലയാ ച സായദോസ്തിനാദിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. ശീലഹാർദ്രലീലയാ ച സായദോസ്തിനാദിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. അഞ്ചാമത്തെ ശ്ലോകം. രാസലാസ്യ ഗീത നർമ്മ സത്കലാലി പണ്ഡിത പ്രേമരമ്യ രൂപവേശ സദ്ഗുണാലി മണ്ഡിത. രാസലാസ്യ ഗീത നർമ്മ സത്കലാലി പണ്ഡിത പ്രേമരമ്യ രൂപവേശ സദ്ഗുണാലി മണ്ഡിത. വിശ്വനവ്യ ഗോപയോഷിദാലുതോപിയാധിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. വിശ്വനവ്യ ഗോപയോഷിദാലുതോപിയാധിക മഹ്യമാത്മപാദ പദ്മദാസ്യതാസ്തുരാധിക. ആറാമത്തെ. നിത്യനവ്യരൂപ കേളി കൃഷ്ണ ഭാവ സമ്പദ
കൃഷ്ണരാഗബന്ധ ഗോപയൗവദേശു കമ്പദ നിത്യനവ്യരൂപ കേളി കൃഷ്ണ ഭാവ സമ്പദ കൃഷ്ണരാഗബന്ധ ഗോപയൗവദേശു കമ്പദ കൃഷ്ണരൂപവേഷ കേളി ലഗ്ന സത്സമാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക കൃഷ്ണരൂപവേഷ കേളി ലഗ്ന സത്സമാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക സ്വേദകമ്പകണ്ഡകാസൃഗദ്ഗദാദി സഞ്ജിത മർഷഹർഷവാമതാദി ഭാവഭൂഷണാഞ്ജിത സ്വേദകമ്പകണ്ഡകാസൃഗദ്ഗദാദി സഞ്ജിത മർഷഹർഷവാമതാദി ഭാവഭൂഷണാഞ്ജിത കൃഷ്ണനേത്രതോഷിരത്നമണ്ഡനാലിദാദിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക കൃഷ്ണനേത്രതോഷിരത്നമണ്ഡനാലിദാദിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക. കുങ്കുമാക്ത കാഞ്ചനാബ്ജഗർവഹാരി ഗൗരവ പീതനാഞ്ജിതാബ്ജഗന്ധ കീർത്തി നിന്ധി സൗരഭ പല്ലവേശ സൂനു സർവവാഞ്ചിതാർത്ഥ സാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക. ഇതാണ് രാധിക അഷ്ടകം. കൃഷ്ണദാസ് കവിരാജ്, ശ്രീല കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി രചിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ അതിന്റെ ഫലശ്രുതിയെ കുറിച്ചും പറയുന്നു. ഓക്കെ, 9 അതിന്റെ ഫലശ്രുതിയെ കുറിച്ചിട്ട് പറഞ്ഞു. അഷ്ടകേനയസ്ത്വനേന നൗതി കൃഷ്ണവല്ലഭം ദർശനേ വിശൈലജാതി യോഷിതാലി ദുർലഭം കൃഷ്ണസംഗനന്ദിതാത്മദാസ്യ സിന്ധുഭാജനം തം കരോതി നന്ദിതാദി സഞ്ജയാസു സാജനം. അഷ്ടകേന യസ്ത്വനേന നൗതി കൃഷ്ണവല്ലഭം ദർശനേ വിശൈലജാതി യോഷിതാലി ദുർലഭം കൃഷ്ണസംഗനന്ദിതാത്മദാസ്യ സിന്ധുഭാജനം തം കരോതി നന്ദിതാലി സാഞ്ജയാസു സാജനം. അപ്പൊ അതിന്റെ ഫലശ്രുതി പറയുന്നത് ശ്രീകൃഷ്ണന് പ്രിയങ്കരിയായ ശ്രീമതി രാധാറാണിയുടെ ഒരു ദർശനം പോലും പാർവതിക്കും മറ്റു ഉന്നത ദേവതകൾക്കും ലഭിക്കുക വളരെ പ്രയാസകരമാണ്. എന്നാൽ ഈ 8 ശ്ലോകങ്ങൾ ചൊല്ലി ആരെങ്കിലും അവളെ മഹത്വപ്പെടുത്തിയാൽ, ശ്രീമതി രാധാറാണി 8 ശ്ലോകങ്ങൾ ചൊല്ലി ആരെങ്കിലും ശ്രീമതി രാധാറാണിയെ മഹത്വപ്പെടുത്തിയാൽ കൃഷ്ണന്റെ നിരന്തരമായ സഹവാസത്തിൽ സന്തോഷിക്കുന്ന ശ്രീമതി രാധാറാണി തന്റെ വ്യക്തിപരമായ സേവനത്തിന്റെ മധുരമുള്ള അമൃത് ആ വ്യക്തിക്ക് നൽകും. അതുവഴി അവർക്ക് ശ്രീ രാധാകൃഷ്ണന്മാരുടെ നിത്യലീലയിൽ പ്രവേശിക്കുകയും ചെയ്യാം. രാധാകൃഷ്ണന്മാരുടെ സേവനങ്ങൾ നൽകിയും അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു പറയുന്നു ഈ അഷ്ടകങ്ങള് ചൊല്ലുന്നവർക്ക് എന്ന് പറയുന്നു. നമുക്കതിന്റെ ഓരോ ശ്ലോകത്തിന്റെയും വിവർത്തനം നോക്കാം. 1-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. ചുട്ടുപഴുത്ത സ്വർണത്തെ പോലെയുള്ള ശ്രീമതി രാധാറാണിയുടെ നിറം മധ്യഭാഗത്ത് കുങ്കുമ നിറമുള്ള സ്വർണ്ണ താമരയെ പോലും തോൽപ്പിക്കുന്നു. ദേവിയുടെ സുഗന്ധം കുങ്കുമപ്പൂ വിതറിയ താമരപ്പൂവിന്റെ സൗരഭത്തെ പോലും ലജ്ജിപ്പിക്കുന്നു. ഗോപന്മാരുടെ രാജാവായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നവളാണ് ശ്രീമതി രാധാറാണി. ആ ശ്രീമതി രാധികയുടെ മനോഹരമായ പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് നൽകട്ടെ. എല്ലാ ശ്ലോകത്തിന്റെയും അവസാനം എന്താ പറയുന്നത്? ശ്രീമതി രാധികയുടെ മനോഹരമായിട്ടുള്ള പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിക്കട്ടെ എന്നാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പ്രാർത്ഥിക്കുന്നത്. എല്ലാ ശ്ലോകങ്ങളുടെയും അവസാനം നോക്കിയാൽ ഈ ഒരു വരിയാണ് ഉണ്ടാവുക. ശ്രീമതി രാധാറാണിയുടെ മനോഹരമായ പട്ടുവസ്ത്രങ്ങൾ ചുവന്ന പവിഴത്തെ പോലും തോൽപ്പിക്കുന്നു. ശ്രീകൃഷ്ണൻ എന്ന തേനീച്ച തേൻ നുകർന്ന് മനോഹരമായ ലീലകളാടുവാൻ എത്തുന്ന പൂന്തോട്ടമാണ് ശ്രീമതി രാധാറാണി. തന്റെ പ്രിയനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശാശ്വതമായ സഹവാസം ലഭിക്കുവാനായി രാധാറാണി നിത്യവും സൂര്യദേവനെ ആരാധിക്കുന്നു. ശ്രീമതി രാധാറാണിയുടെ മനോഹരമായ പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് നൽകട്ടെ.
മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം രാധികയുടെ അതിമനോഹരമായ സൗകുമാര്യത തളിരിലയുടെ പുതുമയെ വെല്ലുന്നു. രാധാറാണിയുടെ പുതുമയാർന്ന രൂപം നിലാവിനാലും ചന്ദനലേപനത്താലും താമരകളാലും കർപ്പൂരത്താലും സേവിക്കപ്പെടേണ്ടതാണ്. ഗോപികമാരുടെ നാഥനായ ശ്രീകൃഷ്ണനെ സ്പർശിക്കുന്നതിലൂടെ രാധാറാണി ഭഗവാന്റെ അതീന്ദ്രിയമായി ജനിക്കുന്ന മോഹത്തെ നശിപ്പിക്കുന്നു. അങ്ങനെയുള്ള ശ്രീമതി രാധാറാണിയുടെ മനോഹരങ്ങളായ പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിക്കട്ടെ. നാലാമത്തെ ശ്ലോകം പറഞ്ഞു, അന്യദേവന്മാരാൽ സ്തുതിക്കപ്പെടുന്ന ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യങ്ങൾ ശ്രീമതി രാധാറാണിയുടെ സൗന്ദര്യത്തിന് മുന്നിൽ വളരെ തുച്ഛമാണ്. ഭൗതിക ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ ശ്രീമതി രാധാറാണിയുടെ മാധുര്യ ലീലക്ക് പകരം വെക്കുവാൻ മറ്റൊന്നുമില്ല. ആ ശ്രീമതി രാധികാ ദേവിയുടെ മനോഹരമായിട്ടുള്ള പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് നൽകട്ടെ. അഞ്ചാമത്തെ ശ്ലോകം, രാസനൃത്തം, സംഗീതം, വനൃത്യം, നർമ്മം തുടങ്ങിയ എല്ലാ അതീന്ദ്രിയ കലകളിലും അഗ്രഗണ്യാണ് ശ്രീമതി രാധാറാണി. കാരുണ്യം, സൗന്ദര്യം എന്നീ ഗുണങ്ങളാലും മനോഹരങ്ങളായ ആഭരണങ്ങളാലും അലങ്കൃതയാണ് ശ്രീമതി രാധിക. വിശ്വം മുഴുവൻ വാഴ്ത്തുന്ന ബ്രജഭൂമിയിലെ ഗോപികളിൽ അത്യുത്തമയാണ് ശ്രീമതി രാധിക ദേവി. അത്തരത്തിലുള്ള ശ്രീമതി രാധാറാണിയുടെ മനോഹരമായ പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിക്കട്ടെ. ആറാമത്തെ ശ്ലോകം പറയുന്നത്, ശാശ്വതമായ സൗന്ദര്യം, ശാശ്വത ലീലകൾ, ഭഗവാനോടുള്ള അതിരിറ്റ സ്നേഹം തുടങ്ങിയ ഐശ്വര്യങ്ങൾ നിറഞ്ഞവളാണ് ശ്രീമതി രാധ. ഭഗവാനോടുള്ള ഭക്തിയാൽ രാധാറാണിയിൽ ഉണ്ടാകുന്ന വികാരാവേശങ്ങൾ മറ്റു ഗോപികമാരെ പോലും അമ്പരപ്പിക്കുന്നു. ഭഗവാന്റെ രൂപങ്ങളും ആഭരണങ്ങളും ലീലകളും സ്മരിക്കുന്നതിൽ രാധികാ ദേവി സദാ മുഴുകിയിരിക്കുന്നു. ഏഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം, ശരീരം വിറക്കുക, രോമാഞ്ചമുണ്ടാക്കുക, കണ്ണുനീർ പൊഴിക്കുക, ശബ്ദമിടറുക തുടങ്ങിയ സാത്വിക ഭാവത്തിന്റെ 8 പരമാനന്ദ ഭാവങ്ങളും ശ്രീമതി രാധാറാണി അനുഭവിക്കുന്നു. പരമാനന്ദത്തിന്റെ വിവിധ ഗുണങ്ങളായ ക്ഷമ, ആനന്ദം എന്നീ ആഭരണങ്ങളാൽ അലങ്കൃതയാണ് ശ്രീമതി രാധിക. അങ്ങനെയുള്ള ശ്രീമതി രാധാറാണിയുടെ മനോഹരമായ പാദകമലങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് നൽകട്ടെ. എട്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും ഒരു ക്ഷണനേരമെങ്കിലും അകന്നാൽ ശ്രീമതി രാധിക അസ്വസ്ഥയാവുകയും പലവിധത്തിലുള്ള വിരഹവേദനകൾ അനുഭവിക്കുകയും ചെയ്തു. പക്ഷെ ഭഗവാന്റെ സാമീപ്യം ലഭിക്കുമ്പോൾ രാധികാ ദേവിയുടെ എല്ലാ വേദനകളും ഞൊടിയിടിയിൽ തന്നെ അപ്രത്യക്ഷമാകുന്ന അപ്രകാരമുള്ള ശ്രീമതി രാധാറാണിയുടെ മനോഹരമായ പാദപത്മങ്ങളെ സേവിക്കുവാനുള്ള അവസരം എനിക്ക് നൽകട്ടെ. ഒമ്പതാമത്തിന്റെ നമ്മളിപ്പം വായിച്ചു അല്ലെ. ശ്രീകൃഷ്ണന് പ്രിയങ്കരിയായ ശ്രീമതി രാധാറാണിയുടെ ഒരു ദർശനം പോലും പാർവതിക്കും മറ്റു ഉന്നത ദേവതകൾക്കും ലഭിക്കുക വളരെ പ്രയാസകരമാണ്. എന്നാൽ ഈ 8 ശ്ലോകങ്ങൾ ചൊല്ലി ആരെങ്കിലും ശ്രീമതി രാധാറാണിയെ മഹത്വപ്പെടുത്തിയാൽ കൃഷ്ണന്റെ നിരന്തരമായ സഹവാസത്തിൽ സന്തോഷിക്കുന്ന രാധാറാണി തന്റെ വ്യക്തിപരമായ സേവനത്തിന്റെ മധുരമുള്ള അമൃത് ആ വ്യക്തികൾക്ക് നൽകും. അതുവഴി രാധാറാണി തന്റെ ഭഗവാന്റെ നിത്യലീലയിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്യും. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്ക് ഭഗവാന്റെ എല്ലാ സേവനങ്ങളും നൽകുന്നത് ആരാണ്? ശ്രീമതി രാധാറാണിയാണ് അല്ലെ. എല്ലാ സേവനങ്ങളും നൽകുന്നത് രാധാറാണിയാണ്. ഭഗവാനെ എന്താ പറയാ, ആധികാരികമായിട്ട് സേവനങ്ങൾ ചെയ്യാനായിട്ട് യോഗ്യതയുള്ളത് ശ്രീമതി രാധാറാണിക്കാണ് അല്ലെ. ആ ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും സേവനങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് അല്ലെ. രാധാറാണിയുടെ കാരുണ്യം വേണം നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ. അപ്പൊ ആ ശ്രീമതി രാധാറാണിയോട് ഒക്കെ പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം രാധാറാണി കൂടുതൽ കാരുണ്യം കാണിക്കും അല്ലെ. നേരത്തെ പറഞ്ഞു ശ്രീമതി രാധാറാണിയുടെ കാരുണ്യത്തെ കുറിച്ചിട്ട്. അപ്പോ ഇന്ന ദിവസം നമുക്ക് ചൈതന്യ ചരിതാമൃതത്തിൽ ഒരു ശ്ലോകം എടുക്കാം. അപ്പോ പ്രധാനപ്പെട്ടത് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ രാധികാഷ്ടകവും പിന്നെ നേരത്തെ രൂപഗോസ്വാമിയുടെ അല്ലെ രാധികാസ്തവം അതൊക്കെ ചൊല്ലി അല്ലെ. ഇതൊക്കെയാണ് ശ്രീമതി രാധാറാണിയെ സന്തോഷിപ്പിക്കുക, കൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് ഇന്നത്തെ ദിവസം ചൈതന്യ ചരിതാമൃതത്തിലുള്ള ഒരു ശ്ലോകം നമുക്ക് അതിന്റെ വിവർത്തനം ആവർത്തനം നമുക്ക് നോക്കാം. ഓക്കെ, ചൈതന്യ ചരിതാമൃതം ആദിലീലയിലെ 4-ാമത്തെ അധ്യായത്തിലെ 56-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നോട്ട് പറ്റുമെങ്കിൽ സ്ക്രീൻ ഷെയർ ചെയ്യും.
56-ാമത്തെ ശ്ലോകം പറയുന്നത് കാണാവോ മാതാജി സ്ക്രീന്? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. രാധാകൃഷ്ണ ഏകാത്മാ ദുയി ദേഹധാരി അന്യോന്യ വിലാസേ രസ ആസ്വാദനകാരി. രാധാകൃഷ്ണ ഏകാത്മാ ദുയി ദേഹധാരി അന്യോന്യ വിലാസേ രസ ആസ്വാദനകാരി. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. രാധാകൃഷ്ണ ഏകാത്മാ ദുയി ദേഹധാരി അന്യോന്യ വിലാസേ രസ ആസ്വാദനകരി. രാധാകൃഷ്ണ ഏകാത്മാ ദുയി ദേഹധാരി അന്യോന്യ വിലാസേ രസ ആസ്വാദനകരി. ഓക്കെ, നമുക്കതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച് ശ്രീ പ്രഭുപാദരി ഭാഗവതം ഭാഗവതം വിവർത്തനം ചെയ്യുന്നത് നിർത്തിവെച്ചിട്ടാണ് ശ്രീ ചൈതന്യ ചരിതാമൃതം വിവർത്തനം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. ഭാഗവതത്തെ കുറിച്ചിട്ട് പലരും അതിനെ കുറിച്ച് വിവരിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലെ. എന്നാൽ ചൈതന്യ ചരിതാമൃതം ആരും ടച്ച് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ആരും തന്നെ അറിയാതിരിക്കരുത് എന്ന്, ആർക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ലീലകളൊന്നും തന്നെ അറിയില്ല അല്ലെ. അതുകൊണ്ട് ശ്രീ പ്രഭുപാദരി ശ്രീ ചൈതന്യ ചരിതാമൃതം ഭാഗവതം എഴുതുന്നത് അവിടെ നിർത്തിവെച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം ട്രാൻസ്ലേറ്റ് ചെയ്യുകയുണ്ടായി ഇംഗ്ലീഷിലേക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. രാധയും കൃഷ്ണനും ഒന്ന് തന്നെയാണ്, പക്ഷെ അവർ രണ്ട് ശരീരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം പ്രേമരസം ആസ്വദിക്കും. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് രാധാ തത്വം അല്ലെ. പ്രത്യേകിച്ചും ഈ സൗത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർക്കും ശ്രീമതി രാധാറാണിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല അല്ലെ. എന്നാൽ വൃന്ദാവനത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ശ്രീമതി രാധാറാണിയെ കുറിച്ച് അറിയാം അല്ലെ. നമ്മളിവിടെയൊക്കെ സാധാരണ രീതിയിൽ രുക്മിണി, സത്യഭാമ ഇവരെയൊക്കെയാണ് കൂടുതൽ പരിചയം അല്ലെ. ഇതൊക്കെ ശ്രീമതി രാധാറാണിയുടെ വിസ്തരണങ്ങളാണ്. ശ്രീമതി രാധാറാണി 3 തരത്തിൽ വിസ്തരിക്കുന്നു. ശ്രീമതി രാധാറാണി ആരാണ്? ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് അല്ലെ. അപ്പൊ അതേ ശ്രീമതി രാധാറാണി പിന്നീട് 3 രീതിയിൽ വിസ്തരിക്കുന്നത്. ഒന്ന്, ഭഗവാന്റെ നിത്യലീലയുള്ള ഗോപികമാരായിട്ട് ാണ് രാധാറാണിയുടെ വിസ്തരണം തന്നെയാണ് എല്ലാ ഗോപികമാരും. പിന്നീട് രണ്ടാമതായിട്ട് ഐശ്വര്യഭാവത്തിൽ ലക്ഷ്മി ദേവിയുടെ വിസ്തരണങ്ങളായിട്ട് വരും. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, ലക്ഷ്മി സഹസ്രശത സംഭ്രമസേവ്യം, ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ അല്ലെ. ഇതൊക്കെ ആരാണ്? രാധാറാണിയുടെ വിസ്തരണം. മൂന്നാമതായിട്ട് വിസ്തരണമായിട്ട് പറയുന്നത് ദ്വാരകാലീലയിൽ, ഭഗവാന്റെ ദ്വാരകാലീലയിൽ ശ്രീമതി രാധാറാണി തന്നെയാണ് ഭഗവാന്റെ പത്മാരായിട്ട് വിസ്തരിച്ചിട്ടുള്ളതെന്ന് പറയും. അപ്പൊ അങ്ങനെ 3 രീതിയിൽ ശ്രീമതി രാധാറാണി വിസ്തരിച്ചതായിട്ട് പറയുന്നു. ഒന്ന് ഗോപികമാരായിട്ട്, പിന്നീട് ലക്ഷ്മിമാരായിട്ട്, പിന്നീട് ദ്വാരകയിലുള്ള ഭഗവാന്റെ പത്നിമാരായിട്ട്. ഇതിന്റെയൊക്കെ സ്രോതസ് ആരാണ്? ശ്രീമതി രാധാറാണി അല്ലെ. ശ്രീമതി രാധാറാണി എവിടുന്ന വന്നിട്ടുള്ളത്? ഭഗവാൻ അല്ലെ. അപ്പൊ നേരത്തെ നമ്മൾ ഭഗവാന്റെ ധാരാളം വിസ്തരണങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ. ധാരാളം വിസ്തരണങ്ങൾ ഭഗവാന്റെ 6 തരത്തിലുള്ള അവതാരങ്ങളൊക്കെ കുറിച്ച് അല്ലെ. ലീലാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം, ഗുണാവതാരം, അങ്ങനെയൊക്കെ അല്ലെ. അതേപോലെ ശ്രീമതി രാധാറാണിക്കും ശ്രീമതി രാധാറാണിയുടെ അവതാരങ്ങളാണ്, വിസ്തരണങ്ങളാണ് ഇവരെല്ലാം തന്നെ അല്ലെ. പലതരത്തിലും പല ആൾക്കാരും
അതിനെ ഒരു എന്താ പറയാ ഒരു ശരിയായ അതിന്റെ സ്രോതസ് മനസ്സിലാക്കാതെ പലപ്പോഴും അതിനെ ഒരു തർക്ക വിഷയമായിട്ട് പലരും പറയും. അതെങ്ങനെ ശരിയാവും, ഇതെങ്ങനെ ശരിയാവും എന്നൊക്കെ അല്ലെ. എന്നാൽ അവരുടെ ഭാവത്തില് വ്യത്യാസമുണ്ട് അല്ലെ. ശ്രീമതി രാധാറാണിയും ഗോപികമാരൊക്കെ മാധുര്യ ഭാവത്തിലാണുള്ളത്, ഭഗവാന്റെ നിത്യലീലയുള്ളത് ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. എന്നാൽ ശ്രീമതി ലക്ഷ്മി ദേവിയുടെ വിസ്തരണമാകുമ്പോൾ എന്താണ്, ഐശ്വര്യഭാവത്തിലാണ് വൈകുണ്ഠത്തിൽ അല്ലെ. അതേപോലെ തന്നെയാണ് ദ്വാരകയിലെ ഭഗവാന്റെ പത്നിമാരായിട്ട് വരുമ്പോഴും ഐശ്വര്യഭാവത്തിൽ തന്നെയാണ് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ പത്നിമാരായിരിക്കുന്ന സത്യഭാമ, രുക്മിണി ഇവരെയൊക്കെ സാധാരണ സ്വതന്ത്രയിലുള്ള ആൾക്കാർക്കൊക്കെ പൊതുവെ അറിയും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അവര് രാധാതത്വത്തെ തെറ്റിദ്ധരിക്കുന്നത്. ഇവരൊക്കെ എവിടുന്ന് വന്നിട്ടുള്ളതാണ്, ശ്രീമതി രാധാറാണിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഓക്കെ. അപ്പൊ പൊതുവെ അതുകൊണ്ട് നമ്മൾ അധികം രാധാറാണിയെ കുറിച്ച് അറിയാത്തവരോട് നമ്മൾ അധികം പറഞ്ഞ് തർക്കിക്കേണ്ടത് ആവശ്യം അല്ലെ. നമ്മൾ പറയാം ഓക്കെ നമസ്കാരം, നമുക്കൊന്നും അറിഞ്ഞില്ല അല്ലെ. പ്രഭുപാദർ എങ്ങനെയാണ് പറഞ്ഞത്, പ്രഭുപാദരെ അടുത്ത് രാസലീലയെ കുറിച്ചൊക്കെ ചോദിക്കുകയുണ്ടായി, രാധാറാണിയെ കുറിച്ചും രാസലീലയെ കുറിച്ചും. പ്രഭുപാദർ പറഞ്ഞു, എനിക്കതിന് യോഗ്യതയില്ല, നിങ്ങൾക്കത് കേൾക്കുവാനുള്ള യോഗ്യത ഉണ്ടായിരിക്കും, എനിക്കെന്നാൽ അത് പറയാനുള്ള യോഗ്യത അല്ലെ. ശ്രീമതി രാധാറാണിയെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ പോലും ശുകദേവ ഗോസ്വാമി കൂടുതലായിട്ട് വിവരിച്ചിട്ടില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് പലരും അതിനെ ഒരു ന്യൂനതയായിട്ട് പറഞ്ഞിട്ട് പറയും. അതെന്താണ്, അങ്ങനെയാണെങ്കിൽ രാധാറാണി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് രാധാറാണിയെ കുറിച്ച് കൂടുതലായിട്ട് ശുകദേവ ഗോസ്വാമി വിവരിക്കാതെ. ഇപ്പോ പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസം മാത്രമേ ഉള്ളൂ അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം ഭഗവാന്റെ സത്കഥകൾ മുഴുവനായിട്ട് കേൾക്കാനായിട്ട് ജലപാനം പോലും ഇല്ലാതെ ഇരിക്കുകയാണ് അല്ലെ. ആ ഒരവസ്ഥയില് ശ്രീമതി രാധാറാണിയെ കുറിച്ചിട്ട് ശുകദേവ് ഗോസ്വാമി വിവരിക്കുകയാണെങ്കിൽ ശുകദേവ് ഗോസ്വാമി അതീന്ദ്രിയ ആ ഭാവത്തില് ആ ഭഗവാന്റെ ആ ലീലകളെ സ്മരിച്ചുകൊണ്ട് സമാധി അവസ്ഥയിലൊക്കെ ചിലപ്പോൾ നമ്മൾ നേരത്തെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് പോലും പറയുകയുണ്ടായില്ലേ. ശ്രീ ഗോർഗോസ്വാമി മഹാരാജിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറയുന്നു. സമാധി അവസ്ഥയിൽ മാസങ്ങളോളം ആ ഒരു സ്റ്റേജിൽ പോവുകയുണ്ടായിരുന്നു. ഇവിടെ ശുഗ എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയുടെ തത്തയാണ്. ശുഗ എന്നുള്ള തത്തയാണ് ഇവിടെ ശുഗദേവ് ഗോസ്വാമിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ശുഗദേവ് ഗോസ്വാമിക്ക് അറിയാനിട്ടല്ല രാധാറാണിയെ കുറിച്ചിട്ട്, അത് പറയുകയാണെങ്കിൽ ആ ലീലകളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്ത് സംഭവിക്കുക, അതീന്ദ്രിയ അവസ്ഥയിലേക്ക് പോകും. പിന്നീട് പരീക്ഷിത്ത് മഹാരാജാവ് അവിടെ വെറുതെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ അല്ലെ. ഭാഗവത കഥ കേൾക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലായിട്ട് വിവരിക്കാതെ അല്ലെ. എന്നാൽ ശ്രീമദ് ഭാഗവതത്തില് പറയുന്നുണ്ട് ഒരു സ്ഥലത്ത് ആരാധിത എന്ന് പറയുന്നുണ്ട്. ആരാധിത എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയെ കുറിച്ച് തന്നെയാണ്. ശ്രീമദ് ഭാഗവതം 10:30-28 പറയുന്നുണ്ട്. അന്യാരാധിതോ എന്ന് പറയുന്നുണ്ട്. അതെന്തിനാണ്, രാധാറാണിയെ കുറിച്ച് തന്നെയാണ്. എന്നാൽ അത് കൂടുതലായിട്ട് വിവരിച്ചിട്ടില്ല അല്ലെ. എന്തുകൊണ്ടാണ്, അത് കൂടുതലായിട്ട് വിവരിക്കുകയാണെങ്കിൽ പിന്നീട് ശ്രീമദ് ഭാഗവതം തുടർച്ചയായിട്ട് കേൾക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവിന് സാധിക്കില്ല അല്ലെ. ഓക്കെ, അപ്പൊ നമുക്കിത് ബാക്കി ഭാഗം നോക്കാം. അപ്പൊ ഇവിടെ ഈ ശ്ലോകം കൃഷ്ണദാസ് കവിരാജ് പറയുന്നത് രാധയും കൃഷ്ണനും ഒന്ന് തന്നെയാണ് അല്ലെ. നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല അല്ലെ. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണിയായിട്ട് വന്നിട്ടുള്ളത്. അതിന്റെ മുന്നിലത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, രാധാകൃഷ്ണ പ്രണയ വികൃതിൽ ആദിനി ശക്തിരസ്മാത് ഏകാത്മാന പുരാ ദേഹഭേദം ഗതോതു ചൈതന്യാഖ്യം പ്രകടമധുന തദ്വയം ചൈക്യമാപ്ത്യം രാധാഭാവദ്യുതി സുവലിതം സൗമി നൗമി കൃഷ്ണസ്വരൂപം. രാധാകൃഷ്ണന്മാരുടെ പ്രേമ വ്യവഹാരങ്ങൾ ഭഗവാന്റെ അന്തരംഗ സാധിനി ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. രാധാകൃഷ്ണന്മാർ ഒന്നു തന്നെയാണെങ്കിലും അവർ സ്വയം ശാശ്വതമായി വേർപെട്ടു. ഈ രണ്ടുപേരും
ശ്രീകൃഷ്ണ ചൈതന്യന്റെ രൂപത്തിൽ ഇപ്പോൾ വീണ്ടും ഒന്നായിരിക്കുന്നു. ശ്രീകൃഷ്ണൻ തന്നെയാണെങ്കിലും ശ്രീമതി രാധാറാണിയുടെ വർണ്ണത്തിലും ഭാവത്തിലും സ്വയം പ്രത്യക്ഷനായ അദ്ദേഹത്തെ ഞാൻ നമിക്കുന്നു എന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. എന്താണ്? പരസ്പരം രസം ആസ്വദിക്കുന്നതിനായിട്ട് രണ്ടായിട്ട് വന്നിട്ടുള്ളതാണ്. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ്, ഭഗവാന്റെ ക്ലാദിനി ശക്തിയാണ് ശ്രീമതി രാധാറാണി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് അതീന്ദ്രിയ യുഗളങ്ങളായ രാധയും കൃഷ്ണനും ഭൗതികവാദികൾക്ക് ഒരു കുഴക്കുന്ന സമസ്യയാണ് പ്രഭുപാദർ പറയുന്നത്. എന്താണ്? ഭൗതികവാദികൾ അല്ലെ, പലരും കാണാം ഇപ്പോഴും അവര് സീരിയലൊക്കെ കണ്ടിട്ട് അതുപോലെ ഓക്കെ അവരെന്താണ്, അതൊരു സീരിയല് അവരൊരു കച്ചവട മനോഭാവത്തോടെയാണ് അവർ അല്ലെ, അതിന് ആധികാരികമായിട്ടുള്ള സ്രോതസ്സും ഒന്നും അവർക്ക് ഉണ്ടാവണമെന്നില്ല. അവരവരുടെ ജനങ്ങളെ കയ്യിലെടുക്കാനായിട്ട്, അവർക്ക് കാശ് സമ്പാദിക്കാനായിട്ട് അതിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരും അല്ലെ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള സാധാരണ ഭൗതിക ജനങ്ങൾ വിചാരിക്കുന്നു, ഓ ഇങ്ങനെയൊക്കെയാണ് രാധാകൃഷ്ണന്മാര് അല്ലെ. അവർക്കൊരിക്കലും ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്നിട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്താണ്, ഭഗവാനെ ഇവിടെ അവരുടെ ഈ ഭൗതിക തലത്തിലേക്ക് വലിച്ചിഴക്കുന്നു. ഇപ്പൊ പ്രഭാതരിയുടെ പറയുന്നു, അതീന്ദ്രിയ യുഗങ്ങളായ രാധയും കൃഷ്ണനും ഭൗതികവാദികൾക്ക് ഒരു കുഴക്കുന്ന സമസ്യയാണ്. രാധയെയും കൃഷ്ണനെയും കുറിച്ച് മുകളിലുള്ള വിവരസംഗ്രഹം ചില സ്വരൂപ് ദാമോദർ ഗോസ്വാമിയുടെ കുറിപ്പ് പുസ്തകത്തിൽ നിന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് വ്യക്തിത്വങ്ങളുടെയും രഹസ്യം അറിയുവാൻ ഒരുവന് വളരെയധികം ആധ്യാത്മിക ഉൾക്കാഴ്ച ആവശ്യമാണ്. ഒരേ വ്യക്തിത്വം രണ്ട് രൂപങ്ങളിൽ ആനന്ദിക്കുന്നു. ശ്രീകൃഷ്ണന് ശക്തിമാനും ശ്രീമതി രാധാറാണി അന്തരംഗ ശക്തിയുമാണ്. വേദാന്ത തത്വശാസ്ത്രം അനുസരിച്ച് ശക്തനും ശക്തിയും തമ്മിൽ ഒരു ഭേദവുമില്ല. അവർ അനന്യരാണ്. നമുക്ക് ഒന്നിൽ നിന്നും മറ്റേതിനെ വേർതിരിക്കാനാവില്ല. താപത്തെ അഗ്നിയിൽ നിന്നും വേർതിരിക്കാൻ കഴിയാത്തതുപോലെ നിരപേക്ഷ തലത്തിലുള്ളതെല്ലാം ആപേക്ഷിക അസ്തിത്വത്തിലെ ഭാവനകൾക്ക് അതീതമാണ്. അതുകൊണ്ട് ആപേക്ഷികമായ അവലോകനത്തിൽ ശക്തനും ശക്തിയും തമ്മിലുള്ള ഈ ഏകത്വത്തിന്റെ സത്യം ഗ്രഹിക്കുക അത്യന്തം ദുഷ്കരമാണ്. അതീന്ദ്രിയതയുടെ അത്തരം സങ്കീർണതകൾ മനസ്സിലാക്കാനുള്ള ഏക സ്രോതസ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അവതരിപ്പിക്കപ്പെട്ട അചിന്ത്യ വേദതത്വമാണ്. നമ്മൾ നേരത്തെ ഭാഗവത്തിൽ പഠിച്ചു അല്ലെ, കുറച്ച് മുന്നേ 2 ദിവസം മുന്നേ അചിന്ത്യ വേദതത്വത്തെ കുറിച്ചിട്ട്. വാസ്തവത്തിൽ രാധാറാണി കൃഷ്ണന്റെ അന്തരംഗ ശക്തിയാണ്. അവൾ എപ്പോഴും കൃഷ്ണന്റെ ആഹ്ലാദം സാന്ദ്രമാക്കുന്നു. അവ്യക്തിഗതവാദികൾക്ക് മഹാഭാഗവതരായ ഭക്തന്മാരുടെ സഹായം കൂടാതെ ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. രാധ എന്ന നാമം സൂചിപ്പിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സുഖസൗകര്യങ്ങൾ നോക്കി നടത്തുന്നവരിൽ അഗ്രഗണ്യായ അതിദേവത എന്നുള്ളതാണ്. എന്താ പ്രഭുപാദരിയുടെ പറയുന്നത്? രാധ എന്ന നാമം എന്താ സൂചിപ്പിക്കുന്നത്? ഭഗവാനെ എല്ലാ തരത്തിലും സന്തോഷിപ്പിക്കുവാനായിട്ട് സേവനങ്ങൾ ചെയ്യുന്നതിൽ അഗ്രഗണ്യായിട്ടുള്ള ദേവത, അതിദേവത എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സുഖസൗകര്യങ്ങൾ നോക്കി നടത്തുന്നവരിൽ അഗ്രഗണ്യായ അതിദേവത എന്നുള്ളതാണ്. എല്ലാ ജീവസത്തകളുടെയും സേവനം കൃഷ്ണനിൽ എത്തിച്ചു കൊടുക്കുന്ന മാധ്യമം ശ്രീമതി രാധാറാണിയാണ്. എന്താണ്? നമ്മുടെ എല്ലാവരുടെ സേവനങ്ങളും ഭഗവാനിൽ എത്തിക്കുന്നത് ആരാണ്? ശ്രീമതി രാധാറാണിയാണ്. വൃന്ദാവനത്തിലെ ഭക്തർ അതുകൊണ്ട് ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട സേവകരായി അംഗീകരിക്കപ്പെടുന്നതിന് ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം തേടുന്നു. ഈ യുഗത്തിലെ പതീതരായ ബദ്ധാത്മാക്കൾക്ക് ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധത്തിന്റെ അത്യുന്നതമായ തത്വം നൽകുന്നതിന് ശ്രീ ചൈതന്യ മഹാപ്രഭു അവരെ നേരിൽ സമീപിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായി അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയിലെ ക്ലാദിനിയുടെ ഭാവത്തിലാണ്. ഈ കലിയുഗത്തിലെ എല്ലാവരും എന്താണ്? ബദ്ധാത്മാക്കളാണ്, പതീതരായിട്ടുള്ളത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു നേരിട്ട് കാരുണ്യം നൽകുന്നു എന്ന് പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള ക്ലാദിനി ശക്തിയുടെ ഭാവത്തിലാണ്, ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകൾ ചെയ്തിട്ടുള്ളത് അല്ലെ. പൂർണ്ണ പുരുഷോത്തമനായ ശ്രീകൃഷ്ണ ഭഗവാൻ സർവശക്തനും സച്ചിദാനന്ദ രൂപനുമാണ്. അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തി ആദ്യം സത് അഥവാ അസ്തിത്വം ആകുന്നു. മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ സൃഷ്ടി സന്ധാരണ ധർമ്മത്തെ വികസിപ്പിക്കുന്നത് സത് ശക്തിയാണ്. അതേ ശക്തി
പൂർണ്ണമായ ജ്ഞാനം പ്രകടിപ്പിക്കുമ്പോൾ അതിനെ ഭഗവാന്റെ അതീന്ദ്രിയ രൂപങ്ങൾ വിസ്തരിപ്പിക്കുന്ന ചിത് അഥവാ സംവിത്ത് എന്നും വിളിക്കുന്നു. അവസാനമായി അതേ ശക്തി ആനന്ദം നൽകുന്ന മാധ്യമമായി പ്രകടമാകുമ്പോൾ അത് ഹ്ലാദിനി ശക്തിയായി അറിയപ്പെടുന്നു. അപ്രകാരം ഭഗവാന്റെ അന്തരംഗ ശക്തി 3 വിഭാഗങ്ങളിൽ പ്രകടമാകുന്നു. പ്രഭുപാദ് കീ ജയ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഇപ്പോൾ രസ ആസ്വാദനാർത്ഥം അവർ ചൈതന്യ മഹാപ്രഭുവായി ഒരേ ദേഹത്തിൽ അവതരിച്ചിരിക്കുന്നു. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയുടെ രാധാറാണിയുടെ ഭാവത്തില് വന്നിട്ടുള്ളതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത്, അല്ലെ? അതേ അധ്യായത്തിൽ തന്നെ 96-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, രാധാപൂർണ ശക്തി കൃഷ്ണപൂർണ ശക്തിമാൻ ദോയി വസ്തു ഭേദനൈ ശാസ്ത്ര പ്രമാൺ. ശ്രീ രാധ സമ്പൂർണ്ണ ശക്തിയാണ്, കൃഷ്ണൻ സമ്പൂർണ്ണ ശക്തിയുടെ ഉടമയും. ശാസ്ത്ര പ്രമാണം അനുസരിച്ച് ഇരുവരും വ്യത്യസ്തരല്ല. ഇവിടെ പ്രഭുപാദരും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഇത് നമ്മളിപ്പോ എടുത്ത ശ്ലോകത്തില് ഭാവാർത്ഥത്തില് പ്രഭുപാദർ പറയുന്നു, ശക്തനും ശക്തിയും തമ്മില് ഒരു ഭേദവും ഇല്ല എന്ന്. അവർ അനന്യരാണ്. നമുക്ക് ഒന്നിൽ നിന്നും മറ്റേതിനെ വേർതിരിക്കാനാവില്ല. താപത്തെ അഗ്നിയിൽ നിന്നും വേർതിരിക്കുവാൻ കഴിയാത്തതുപോലെ തീയിൽ നിന്നും ചൂടിനെ വേർതിരിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? നമുക്ക് ഈ ഇവിടെയുള്ള ബൾബോ അല്ലെങ്കിൽ ട്യൂബോ എന്തെങ്കിലും വെളിച്ചം തരുന്ന ആ ഉപകരണത്തിൽ നിന്ന് വെളിച്ചത്തെ മാത്രമായിട്ട് വേർതിരിക്കാൻ സാധിക്കില്ല, അല്ലെ? അതുപോലെ തന്നെ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ്. അപ്പൊ ശക്തനും ശക്തിയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറയും. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് ഈ രാധാ തത്വം, അല്ലെ? അതുകൊണ്ടാണ് ആ ശ്ലോകം പ്രഭുപാദരിയോട് പറയുന്നത്, അല്ലെ? എന്താണ് പ്രഭുപാദരി തന്നെ പറയുന്നത്, പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ഈ രാധാ തത്വം എന്ന്. അതീന്ദ്രിയ യുഗങ്ങളായ രാധയും കൃഷ്ണനും ഭൗതികവാദികൾക്ക് ഒരു കുഴക്കുന്ന സമസ്യയാണ്. രാധയും കൃഷ്ണനെ കുറിച്ച് മുകളിലുള്ള വിവരസംഗ്രഹം ശിവ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ കുറിപ്പ് പുസ്തകത്തിൽ നിന്നുള്ളതാണ്. സ്വരൂപ് ദാമോദർ എന്ന് പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ എപ്പോഴും ഉള്ളതാണ്, അല്ലെ? രാമാനന്ദരായ സ്വരൂപ് ദാമോദർ ഗോസ്വാമി അവര് രാധാകൃഷ്ണന്മാരുടെ രീതിയിലുള്ള സഖികൾ തന്നെയാണ്, അല്ലെ? ഇപ്പോ അവരെ രാധാകൃഷ്ണന്മാരെ കുറിച്ച് ആധികാരികമായി പറയാൻ സാധിക്കുന്നത് അവരുടെ നിത്യലീലയിലുള്ളവർക്കാണ്, അല്ലെ? അതന്നെയാണ് നമ്മുടെ രൂപഗോസ്വാമി ആയാലും, അല്ലെ, രൂപമഞ്ചരി. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ എന്താണ്? അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ്, അല്ലെ? ഇതാണ് അപ്പോൾ ആ ആചാര്യന്മാർ പറയുന്നത്, ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ് യഥാർത്ഥ സ്രോതസ്, അല്ലാതെ സീരിയലുകളോ സിനിമകളോ പറയുന്നതല്ല, അല്ലെ, യഥാർത്ഥമായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കൂടുതൽ ഇതാകുന്നില്ല. ടെമ്പിളിൽ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. 10 മണിക്ക് അഭിഷേകവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 12 മണിക്ക് ആരതി, ഓക്കെ. മറ്റു ഡ്രാമയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കൂടുതൽ സമയം എടുക്കുന്നില്ല. ഓക്കെ, ഇപ്പോ വൃന്ദാവനത്തില് ഉള്ള ശ്രീമതി രാധാറാണിയുടെ മനോഹരമായിട്ടുള്ള രൂപമാണിത്. രാധാറാണി മുട്ടില് എഴുതുന്ന ആ രൂപത്തില് റാവലില്, അല്ലെ, വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും റാവലില്
അവിടെയുള്ള ആ ക്ഷേത്രത്തിലുള്ളതാണ് രാധാറാണിയുടെ ഈ മനോഹരമായിട്ടുള്ള ഒരു രൂപം. ആദ്യം ശ്രീമതി രാധാറാണി റാവലിലാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഋഷിഭാൻ മഹാരാജാവും മറ്റുള്ളവരൊക്കെ ബർസാനിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ. അപ്പോ ശ്രീമതി രാധാറാണിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ശ്രീമതി രാധാറാണിയുടെ അവതാരത്തെ കുറിച്ചുള്ള ഒന്ന് നോക്കിയിട്ട് പോവാം. പെട്ടെന്ന് നോക്കിയിട്ട് പോവാം. കുറെ ആൾക്കാർ, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അറിയില്ല. അതിനെ കുറിച്ച് 2 തരത്തില് ഉള്ള ലീലകളെ കുറിച്ച് പറയുന്നു. ഒന്നിനെ കുറിച്ച് പറയുന്നത്, ഒരിക്കലേ യമുനയില് വൃഷഭാനു മഹാരാജാവ് സ്നാനം ചെയ്യാനായിട്ട് പോയിട്ടുള്ളപ്പോൾ അവിടെ 1000 ഇതളുകളോടുകൂടിയിട്ടുള്ള ഒരു താമര അവിടേക്ക് ഒഴുകി വരികയുണ്ടായി. അദ്ദേഹം അതില് സ്പർശിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോഴ് അവിടെ ഋഷഭാൻ മഹാരാജാവിന് കാണാനായിട്ട് സാധിച്ചത് സ്വർണത്തിന്റെ കാന്തിയുള്ള മനോഹരമായിട്ടുള്ള ഒരു പെൺകുഞ്ഞിനെ കാണാനായിട്ട് സാധിച്ചു. അതിൽ കിടന്നിട്ട് കൈകാലുകളൊക്കെ ആട്ടി സന്തോഷിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഋഷഭാനു മഹാരാജാവിനും കീർത്തിദേവിക്കും കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അവർ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയിട്ട് കൊട്ടാരത്തില് വളർത്തുകയുണ്ടായി എന്ന് പറഞ്ഞു. കീർത്തിദയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇപ്രകാരം രാധാറാണി തന്റെ ശാശ്വതരായ മാതാപിതാക്കളെ ഋഷഭാനുവിന്റെയും കീർത്തിദയുടെയും ഭൂമിയിലെ ഗൃഹത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞു. ഇതുമായിട്ട് വേറൊരു ലീലയെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. അത് രൂപഗോസ്വാമിയുടെ ലളിതമാധവം എന്ന കൃതിയിൽ വിവരിച്ചിട്ടുള്ളതാണ്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഒരിക്കലും വിന്ധ്യാപർവ്വതം ഹിമാലയ പർവ്വതത്തെ കണ്ടു അസൂയ പൂണ്ടുകയുണ്ടായി. പാർവതി ദേവി തന്റെ പുത്രിയായി ലഭിച്ച കാരണത്താൽ ഹിമാലയത്തിന് മഹാദേവന്റെ മരുമകനായി ലഭിച്ചു. അതിനാൽ മഹാദേവനെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ഒരു വ്യക്തിയെ തന്റെ മരുമകനായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച വിന്ധ്യാപർവ്വതം ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തുവാൻ ആയി കഠിനമായിട്ടുള്ള തപോവ്രതങ്ങൾ അനുഷ്ഠിച്ചു. ഹിമാലയത്തിന്റെ പുത്രിയാണ് പാർവതി ദേവി, അല്ലെ? അപ്പൊ അവിടെ വിന്ധ്യാപർവ്വതം ഹിമാലയത്തെ കണ്ടിട്ട് അസൂയ കൊണ്ടുകയുണ്ടായി എന്ന് പറഞ്ഞു. എനിക്കും ഇതുപോലുള്ള ഒരു പുത്രി ഉണ്ടാവുകയും ഈ മഹാദേവനെ പോലും തോൽപ്പിക്കുന്ന ഒരു മരുമകനെ ലഭിക്കുകയും വേണമെന്ന് ആഗ്രഹിച്ചു എന്ന്, അങ്ങനെ വ്രതം അനുഷ്ഠിച്ചു എന്ന് പറഞ്ഞു. വിന്ധ്യാപർവ്വതത്തിന്റെ ഉഗ്രതപസ്സിൽ സംപ്രീതനായ ബ്രഹ്മദേവൻ ഉദ്ദിഷ്ട വരത്തിന്റെ പ്രാപ്തിക്കായി അനുഗ്രഹിച്ചു. മഹാദേവനെ പരാജയപ്പെടുത്തുന്നവനെ പാണിഗ്രഹണം ചെയ്യുന്ന ഒരു പുത്രിയെ തനിക്ക് വേണമെന്ന് വിന്ധ്യപർവ്വതം പറഞ്ഞു. ബ്രഹ്മദേവൻ അധികം ആലോചിക്കാതെ തഥാസ്തു എന്ന് അനുഗ്രഹിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് താൻ കൊടുത്ത വരം അസാധ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ ബ്രഹ്മദേവൻ കുഴങ്ങിപ്പോയി. അധികം താമസിയാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ അവതരിക്കുവാൻ പോകുന്നുവെന്ന് മനസ്സിലോർത്ത ബ്രഹ്മദേവൻ ഭഗവാന്റെ പ്രാണപ്രിയായ രാധാറാണി വിന്ധ്യപർവ്വതത്തിന് പുത്രിയായി അവതരിച്ചാൽ തന്റെ വരം അസത്യമാവില്ല എന്ന് മനസ്സിലാക്കി. ഒന്നും നോക്കാതെ ബ്രഹ്മദേവൻ തഥാസ്തു എന്ന് പറഞ്ഞു. അല്ലെ, എന്താണ്? മഹാദേവനെയും തോൽപ്പിക്കുന്ന ഒരാളെയാണ് എനിക്ക് മരുമകനായി ലഭിക്കേണ്ടത്. അതിനായിട്ട് എനിക്കൊരു പുത്രിയെ വേണമെന്ന്, അല്ലെ? അപ്പൊ ബ്രഹ്മാവ് ഓർത്തു, ഇപ്പോഴേ ഭഗവാൻ ഇവിടെ അവതരിക്കുവാൻ, ലീലകൾ ചെയ്യാനായിട്ട് അവതരിക്കാറായിരിക്കുന്നു, അല്ലെ? അപ്പൊ എന്താണ്? ഭഗവാന്റെ പ്രിയ സഖിയെ രാധാറാണിയെ വിന്ധ്യപർവ്വതത്തിന് പുത്രിയായിട്ട് നൽകിയാല് തന്റെ വരം അസത്യമാവില്ല എന്ന് മനസ്സിലാക്കി. രാധാറാണിയെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായിട്ടുള്ള തപസ്സനുഷ്ഠിച്ചു ബ്രഹ്മദേവൻ. ബ്രഹ്മദേവന്റെ തപസ്സിൽ പ്രസന്നയായ രാധാറാണി അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. എന്നാൽ അപ്പോഴേക്കും രാധാറാണിയും ചന്ദ്രാവലിയും ഋഷഭാനു മഹാരാജാവിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരനായ ചന്ദ്രഭാനുവിന്റെയും പത്നിമാരുടെ ഗർഭത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. അതിനാൽ രാധാറാണി ഇരുവരെയും വിന്ധ്യാപർവ്വത പത്നിയുടെ ഗർഭത്തിലേക്ക് മാറ്റുവാൻ യോഗമായക്ക് കൽപ്പന കൊടുത്തു. അതനുസരിച്ച് വിന്ധ്യാപർവ്വതത്തിന് അഴകാർന്ന 2 പെൺകുട്ടികൾ പിറന്നു. ഇതിനു മുൻപ് തന്നെ മധുരയിൽ അവതരിച്ച കൃഷ്ണൻ ഗോകുലത്തിലേക്കും യശോദയുടെ പുത്രിയായി അവതരിച്ച യോഗമായ മധുരയിലേക്കും മാറ്റപ്പെട്ടു കഴിഞ്ഞു. ദേവകിയുടെ 8ാമത്തെ കുട്ടിയെ വധിക്കുവാൻ വന്ന കംസന്റെ കയ്യിൽ നിന്നും വഴുതി ആകാശത്തിലേക്ക് ഉയർന്ന് യോഗമായി ഇപ്രകാരം അരുളി ചെയ്തു. ദുഷ്ടനായ കംസ, മുൻജന്മത്തിൽ കാലനേമിയായിരുന്ന നിന്നെ ചക്രായുധത്തിൽ വധിച്ച ഭഗവാൻ എല്ലാ ജീവജാലങ്ങൾക്കും ആനന്ദമേയിക്കൊണ്ട് ഇന്ന് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ദേവി തുടർന്നു, നീ ഒരു സത്യം കൂടി അറിഞ്ഞുകൊള്ളുക. എന്നെക്കാൾ ശക്തിയാർന്ന അഷ്ടമഹാശക്തികൾ രാധ, ചന്ദ്രാവലി, ലളിത, വിശാഖ, പത്മ, ശൈബ്യ, ശ്യാമള, ഭദ്ര തുടങ്ങിയവർ അതിശീഘ്രം അവതരിക്കുന്നതായിരിക്കും. അതിൽ ആദ്യത്തെ 2 പേർ അതീവ ഭാഗ്യശാലികളായിരിക്കും.
ഇവരെ ആര് വിവാഹം കഴിക്കുന്നുവോ അവർ മഹാദേവനെയും തോൽപ്പിക്കുവാൻ കഴിവുള്ളവരാകും. ഇപ്രകാരം അരുളി ചെയ്ത് യോഗമായ അപ്രത്യക്ഷയായി. ഇത് കേട്ട് കോപാന്തനായ കംസൻ പൂതന എന്ന അസുര സ്ത്രീയെ വിളിച്ച് നവജാതരായ എല്ലാ ആൺകുട്ടികളെയും വധിക്കുവാനും എല്ലാ പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുവരുവാനും ആജ്ഞാപിച്ചു. എന്താണ് ആ പെൺകുട്ടികളെ വധിക്കുന്നവർ, വലിയ കല്യാണം കഴിക്കുന്നവർക്ക് മഹാദേവനെ പോലും വധിക്കാൻ സാധിക്കും അല്ലെ. അതുകൊണ്ട് എന്താണ് ആൺകുട്ടികളെയൊക്കെ കൊല്ലാനും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവരാനായിട്ട് പൂതനയെ അയക്കുകയുണ്ടായിരുന്നു. വിന്ധ്യാപർവ്വതം തന്റെ പുത്രിമാർക്ക് നാമകരണ ചടങ്ങുകൾ അതിഗംഭീരമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ അവിടെ വരുവാനിടയായ പൂതന 2 പെൺകുഞ്ഞുങ്ങളെയും തട്ടിയെടുത്തു ആകാശമാർഗേന പറന്നുയർന്നു. ഇത് കണ്ട് ബ്രാഹ്മണർ മന്ത്രങ്ങൾ ഉച്ചരിക്കുകയെ ശക്തി ക്ഷയിച്ച പൂതനയ്ക്ക് 2 കുട്ടികളെയും വഹിക്കുവാൻ സാധിക്കാതാവുകയും അതിനാൽ ഒരു കുട്ടിയെ വിദർഭ രാജ്യത്തിന്റെ നദിയിലേക്ക് വലിച്ചെറിയുകയും ആ കുട്ടിയെ വിദർഭരാജൻ എടുത്തു വളർത്തുകയും ചെയ്തു. പിന്നീട് ചന്ദ്രാവലി എന്നറിയപ്പെട്ടു. ഇവൾ ചന്ദ്രാവലി എന്നറിയപ്പെട്ടു. ശേഷിച്ച കുട്ടിയെ വഹിക്കാൻ സാധിക്കാതെ വന്നതിനാൽ പൂതന ആ കുട്ടിയെ വ്രജഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ആ കുട്ടിയെ കണ്ടെടുത്ത പൗർണമാസി മുഖാര എന്ന ഗോപസ്ത്രീയെ ഏൽപ്പിക്കുകയും ഇവൾ നിങ്ങളുടെ മരുമകൻ ഋഷഭാനുവിന്റെ പുത്രിയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അന്ന് മുതൽ ശ്രീമതി രാധാറാണി ഋഷഭാനു പുത്രിയായിട്ട് വളർന്നു വന്നു. അപ്പൊ 2 തരത്തില് ആ ലീലകളെ കുറിച്ചിട്ട് പറയുന്നു. ഒന്ന്, പൂതനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഭാരം ചുമക്കാൻ സാധിക്കാത്തത് അവിടേക്ക് എറിയുകയുണ്ടായി. അങ്ങനെ പൗർണമാസിക്ക് അല്ലെ ലഭിച്ചിട്ട് അത് പിന്നീട് കീർത്തിദാദേവിക്കും ഋഷഭാനുവും നൽകിയിട്ടുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. വേറെ രീതിയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഋഷഭാനു രാജാവിനെ അവിടെ യമുനയിൽ പോയപ്പോൾ അവിടുന്ന് ലഭിക്കുകയുണ്ടായത് അല്ലെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആ ശ്രീമതി രാധാറാണിയുടെ ആവിർഭാവ ദിവസമാണിന്ന്. നമുക്കൊക്കെ പ്രാർത്ഥിക്കാൻ നമുക്കും എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും ശ്രീമതി രാധാറാണിയുടെ കാരുണ്യത്തോടെ എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഹരേ എന്നുള്ളത് ഭഗവാന്റെ അന്തരംഗ ശക്തി ശ്രീമതി രാധാറാണിയെയാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുന്നത്, ഹരേ എന്ന് ഉച്ചരിക്കുന്നത് ശ്രീമതി രാധാറാണിയാണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് അല്ലെ. നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ്, ശ്രീമതി രാധാറാണി ഞങ്ങളെയും ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്തണേ, ഞങ്ങളെയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുവാനായിട്ട് അനുവദിക്കണമേ, അവസരം നൽകണമേ. ഓക്കെ, നമുക്കപ്പോൾ ക്ലാസ് ഇവിടെ ചുരുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ശ്രീമതി രാധാറാണിയെ കുറിച്ച് രഘുനാഥ് ദാസ് ഗോസ്വാമി ചൊല്ലിയിട്ട് ആ ശ്ലോകം ഒന്ന് ചൊല്ലിയിട്ട് നമുക്ക് നിർത്താം. ഭജാമി രാധാം അരവിന്ദ നേത്രാം സ്മരാമി രാധാം മധുരസ്മിതാസ്യാം വദാമി രാധാം കരുണാപരാർദ്രാം തദോ മമന്യാസ്തി ഗതിർന കാവി. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ശ്രീമതി രാധാറാണി की जय, राधा श्याम सुंदर की जय, राधा गोविंद की जय. हरे कृष्ण. वृंदावन धाम की जय. हरे कृष्ण. ഇന്നെടുത്തതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം. രാധാറാണിയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് എനിക്ക് അത്ര കൂടുതലായിട്ട് അറിയില്ല. അപ്പൊ രാധാറാണിയെ കുറിച്ച് കൂടുതലായിട്ടുള്ള ചോദ്യങ്ങള് അത്ര എനിക്ക് യോഗ്യതയില്ല അതിനത്ര ഉത്തരം അറിയാനായിട്ട്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ പരക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, ശ്രീമതി രാധാറാണി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, വത്സല ഗോപാലൻ മാതാജി എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ സംശയം ചോദിക്കാനല്ല, ഞാനൊരു കാര്യം പ്രഭുജിയോട് പറയാനായിരുന്നു. ഞങ്ങള് നാളെ കഴിഞ്ഞ തിങ്കളാഴ്ച 2-ാം തീയതി വൃന്ദാവൻ പോവുകയാണ്, വൃന്ദാവൻ മധുരയൊക്കെ. ഹരേ കൃഷ്ണ. എല്ലാവരുടെ